നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ള പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് നോർക്ക റൂട്ട്സ് സംസ്ഥാന സർക്കാരുമായി ചേർന്ന് 5000 രൂപ അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച വിശദമായ ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾക്ക് ഈ തുക ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്, എന്നാൽ ലഭിക്കാത്ത ഒട്ടേറെ ആളുകളുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തുക ലഭിക്കാത്തത്, രേഖകളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, എങ്ങനെയാണ് ഇനി ഇത് പരിഹരിക്കാൻ സാധിക്കുക തുടങ്ങിയ വിശദമായ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വളരെ ലളിതമായി നിങ്ങളോട് വിശദീകരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രവാസികളായിട്ടുള്ള ആളുകളും അല്ലാത്ത ആളുകളും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിന് മുൻപായി ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങളും ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. January 1 അതിനുശേഷമോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങി എത്തുകയും എന്നാൽ ഈ ഒരു ലോക്ക്ഡൗൺ കാരണം അവരുടെ തൊഴിലിടങ്ങളിലേക്ക് തിരിച്ചു പോവാൻ സാധിക്കാതിരിക്കുകയും എന്നാൽ വിസ കാലാവധിയുള്ള വിസ പാസ്പോർട്ട് എന്നിവ കൈവശമുള്ള ആളുകളും ഈ ഒരു കാലയളവിൽ വിസ കാലാവധി അധികരിച്ച ആളുകൾക്കുമാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. അങ്ങനെ കൃത്യമായി രേഖ സമർപ്പിച്ചിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ഈ ഒരു 5000 രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു തുക ഇതുവരെ ലഭ്യമാവാത്ത അർഹരായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോർക്ക റൂട്ട്സുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് വിവരങ്ങളാണ് ഇനി നിങ്ങൾ എങ്ങനെയാണ് അവരുമായി ബന്ധപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ള രേഖകൾ എന്തെങ്കിലും മിസ്റ്റേക്കുള്ള ആളുകൾക്ക് അവരുടെ ഫോണുകളിലേക്ക് മെസ്സേജുകൾ പാസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള മെസ്സേജുകൾ അധികം ആളുകളും ശ്രദ്ധിക്കാനുള്ള ഒരു സാധ്യതയില്ല. എന്നാൽ നിങ്ങൾക്ക് ഇതൊന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു മിസ്ഡ് കോൾ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഒരു മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ അവർ നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നമ്പറുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു വിശദാംശങ്ങൾ അവർ നമുക്ക് നൽകിയത്. 88 0 20 12 34 5 എന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഒരു മിസ് കോൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മിസ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ അവർ നിങ്ങളെ തിരിച്ചു വിളിക്കുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്തുള്ള ഒരു രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് ഫോണിൽ ലഭിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു രജിസ്ട്രേഷൻ നമ്പറാണ് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ ഒരു നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് തടഞ്ഞു വെച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക എന്ന് ക്രെഡിറ്റ് ആവും എന്നുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നമ്പർ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രവാസികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ നോർക്കുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവുകയും ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്നാൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാന വസ്തുത, പുതിയതായി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് തുക ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് രേഖകളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ ഒരു മെസ്സേജ് അപേക്ഷ സമർപ്പിച്ച ആളുകളുടെ ഫോണിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അവർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ധനസഹായമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു 5000 രൂപ ലഭ്യമാവാത്ത പ്രവാസി സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ അർഹരായിട്ടുള്ള ആളുകൾ ഈ ഒരു മിസ്ഡ് കോൾ സംവിധാനം നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. തുടർന്നും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ പദ്ധതിയുമായി എത്രയും വേഗം കണ്ടുമുട്ടാം. അതുവരേക്കും സൈനിങ് ഓഫ്.